ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം ദശകം 44 നാമകരണവും ജാതകഫല കഥനവും. ശ്ലോകം 6. അന്യാഞ്ച നാമഭേദാൻ വ്യാകുർവന്നഗ്രജേജരാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗദ്ധ്വാമപ്രകാശയൻ പിത്രേ. പദം അന്യാൻ ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമ ആദീൻ അതിമാനുഷ അനുഭാവം നിഗതത്വാം അപ്രകാശയൻ പിത്രേ. അർത്ഥം: അങ്ങയ്ക്ക് വേറെ പല പേരുകളും ജ്യേഷ്ഠന് രാമൻ മുതലായ നാമങ്ങളും ഉണ്ടെന്ന് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങയുടെ യഥാർത്ഥ സ്വരൂപം വെളിപ്പെടുത്താതെ അമാനുഷ പ്രഭാവങ്ങൾ ഉള്ളവനാണ് ഈ ബാലൻ എന്ന് മാത്രം പിതാവിനെ അറിയിച്ചു. ശ്ലോകം 7. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സനമായികൈ പുനശോകൈ ദുരുഹ്യതി യസ്സതുനശ്യേദിത്യവദന്തേ മഹത്വമൃഷിവര്യഃ. പദം സ്നിഹ്യതി യഹ തവ പുത്രീ മുഹ്യതി സഹ ന മായികൈ പുനഃ ശോകൈ ദുഹ്യതി യഹ സ തു നശ്യേത് ഇതി അബദത് തേ മഹത്വം ഋഷിവര്യഃ. അർത്ഥം: താങ്കളുടെ പുത്രൻ സ്നേഹിക്കുന്നവൻ മായാജന്യങ്ങളായ ശോകങ്ങളാൽ മോഹിതനാകുന്നില്ല. ഇവനെ ദ്രോഹിക്കുന്നവൻ നശിച്ചു പോകും എന്നിപ്രകാരം മുനിശ്രേഷ്ഠൻ അങ്ങയുടെ മഹാത്മ്യത്തെ വിവരിച്ചു. ശ്ലോകം 8. ജേഷ്യതി ബഹുതര ദൈത്യാന്വേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസ്യ സുവിമലകീർത്തേ രസ്യേതി ഭവദ്വിഭൂതിം ഋഷിരുചേ. പദം ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകം അമലപദം ശ്രോഷ്യസി സ്വവിമല കീർത്തി അസ്യ ഇതി ഭവദ്വിഭൂതിം ഋഷി ഊജേ. അർത്ഥം: ഇവൻ നിരവധി രാക്ഷസന്മാരെ പരാജിതരാക്കി സ്വബന്ധുക്കളെ പ്രശസ്ത പദത്തിലേക്ക് ആനയിക്കുമെന്നും ഇവൻ്റെ അപദാനങ്ങൾ ലോകം ശ്രവിക്കാനിടയാകുമെന്നും കൂടി മഹർഷി അങ്ങയുടെ ഐശ്വര്യത്തെ പ്രകീർത്തിച്ചു. ശ്ലോകം 9. അമുനൈവ സർവദുർഗം ദരിതാസ്തകൃതാസ്തമത്ര നിഷ്ഠത്വം ഹരിരേവേത്യനഭിലവൻ ഇത്യാദി ത്വാം അവർണയത് സമുനീഹി. പദം അമുന ഏവ സർവദുർഗം തരിതാസ്ത കൃത അസ്ത്വം അത്ര തിഷ്ഠത്വം ഹരി ഏവ ഇതി അനഭിലവൻ ഇതി ആദി ത്വാം അവർണയത് സ മുനിഹി. അർത്ഥം: ഈ പുത്രൻ മൂലം നിങ്ങൾ സർവാനർത്ഥങ്ങളെയും അതിലംഘിക്കും. ആയതുകൊണ്ട് ഇവന് താല്പര്യം ചെലുത്തി നിങ്ങൾ സ്ഥിരചിത്തരാകുക എന്നും മുനി പറഞ്ഞു. അങ്ങ് വിശ്വനാഥനായ ഹരിയാണെന്ന് മാത്രം അദ്ദേഹം സ്പഷ്ടമായി പറഞ്ഞില്ല. ശ്ലോകം 10. ഗർഗേത നിർഗതേസ്മിൻ നന്ദിത നന്ദാതി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗത കരുണോ നിർഗമേ ശ്രീമരുത്പുരാധീശ. പദം ഗർഗേ അഥ നിർഗതേ അസ്മിൻ നന്ദിത നന്ദ ആദി നന്ദ്യമാനഃ ത്വം മദ്ഗതം ഉദ്ഗത കരുണഃ നിർഗമയ ശ്രീ മരുത്പുര ആദീശ. അർത്ഥം: അനന്തരം ഗർഗൻ മടങ്ങിപ്പോവുകയും ആനന്ദപുളകിതരായ നന്ദപ്രഭൃതികൾ പൂർവാധികം വാത്സല്യത്തോടെ അങ്ങയെ ലാളിക്കാൻ തുടങ്ങുകയും ചെയ്തു. കൃപാനിർഭരമായ മനസ്സോടുകൂടിയ ഗുരുവായൂർ പുരീശ, എൻ്റെ വ്യാധികളെ അകറ്റേണമേ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം തത്സത്.